പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ളൊരു കോമത്ത് എന്ന് പറയുന്ന ആള് ഈ പാർട്ടി അണികൾക്ക് ഭയങ്കര തണലായിരുന്നു. പാർട്ടി അണികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തണലുക എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ എന്റെ ഒരു പൊതുസ്ഥിതി, ഞാൻ അധ്വാനിച്ച് ജീവിക്കും, അതോടൊപ്പം സാമൂഹ്യ പ്രവർത്തനം നടത്തും. ഭാര്യക്കും മക്കൾക്കും അവരെ സാധനങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനാകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. അതെ, കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ ചുറ്റുപാട് തന്നെയാണ്. കാരണം നമ്മളെ ജീവിത പ്രയാസം നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി, മക്കൾ എന്ന സ്വാർത്ഥത എന്നെ സംബന്ധിച്ചുണ്ട്. അത് മഹാനായ EMS സംഭരിപ്പാണ് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ സമീപിക്കുന്ന ഒരാളെയും ഞാൻ മടക്കാറില്ല. അത് സാമ്പത്തികമായാലും മറ്റേത് വിധത്തിലെ പ്രശ്നങ്ങളായിക്കഴിഞ്ഞാലും ഞാൻ പൊതുവെ സഹായിക്കുന്നൊരു മനസ്സനൊക്കെ ഉണ്ട്. പിന്നെ പ്രശ്നങ്ങളെ മുമ്പിൽ എപ്പോഴും നോക്കും. പ്രശ്നങ്ങൾ മുമ്പിൽ നിൽക്കുന്നത് കൊണ്ടാകും സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാരും ആളുകളും നമ്മളോടൊരു ഒരു ആ ഒരു വികാരപരമായ ഒരു സമീപനം കാണിക്കാറുണ്ട്. പൊതുവേ ഈ പ്രതികരിക്കുന്ന ഒരു ശൈലി ഇന്നത്തെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിനകത്ത് ഒരു ശരിയോ എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയുന്നത് ശരി. അതിൽ എന്നെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം, ഞാനൊരു നേതാവിന് ഇന്നേവരെ സിന്ദാബാദ് വിളിക്കാറില്ല, പാർട്ടിക്കേ വിളിക്കാറുള്ളൂ. അത് മഹാനായ EMS സംഭൂരിപ്പാടിന് പോലും പേര് പറഞ്ഞുകൊണ്ടല്ലോ മുദ്രാവാക്യം വിളിക്കുന്ന സമീപനം എൻ്റെ ജീവിതത്തിനകത്ത് ഇല്ല. അതൊരു ശരിയാണ് എന്നൊരഭിപ്രായം എനിക്ക് ഇപ്പോഴും ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ ഭാഗമായും CPIM ഭാഗമായ എല്ലാം കാര്യങ്ങൾ വിമർശനം, സ്വയം വിമർശനം നടത്തുക എന്ന് പറയുന്നത് പാർട്ടി പഠിപ്പിച്ചതാണ്. അപ്പോൾ കാര്യങ്ങൾ കണ്ടാൽ അത് ചോദ്യം ചെയ്യപ്പെടുക, അത് ക്രിയാത്മകമായി പ്രതികരിക്കുക എന്നത് പാർട്ടി പറഞ്ഞു തന്ന ഒരു ലൈൻ തന്നെയാണ്. അപ്പോൾ തെറ്റാണ് എന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ കമ്മിറ്റിക്കകത്ത്, അത് പബ്ലിക്കായിട്ട് നമ്മൾ പറയാറില്ല, ആ കമ്മിറ്റിക്കകത്ത് പ്രതികരിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ ശത്രുതാപരമായ സമീപനം ഒരിക്കലും ഞാൻ സങ്കല്പിക്കാത്ത രീതിയിൽ CPIM ഈ തളിപ്പറമ്പിലെ CPIM വ്യക്തികേന്ദ്രീകൃതമായി എന്നാണോ? തളിപ്പറമ്പിലെ പാർട്ടി എന്ന് പറയുന്നത് വ്യക്തികേന്ദ്രീകൃതം തന്നെയാണ്. വ്യക്തികേന്ദ്രീകൃതം എന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.